ഇത് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടൽ നടന്ന കവളപ്പാറയിലേക്കുള്ള വഴിയില് നെട്ടിക്കുളം എന്ന് പറഞ്ഞ സ്ഥലം എത്തുന്നതിന് മുന്നേ മെയിൻ റോഡിലെ അവസ്ഥയാണിത്. ഇത് ഇപ്പൊ അവിടെ തെരച്ചിലിന് വേണ്ടി പോണ JCBയും അതിന് തൊട്ട് മുന്നേ പോയ ഹിറ്റാച്ചിയാണ് ഈ ബ്ലോക്കിൽ കിടക്കുന്നത്. ഇതിലുള്ള മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തെ ഓർത്ത് ഈ ആൾക്കാര് ഇത്രയും വലിയൊരു പ്രശ്നം നടത്തുമ്പോൾ ഇവിടെ ഒരു സഹായത്തിന് എത്താൻ പോലെയുള്ള വണ്ടികൾക്ക് എത്താൻ പറ്റുന്നില്ല. നിങ്ങൾ ദൈവത്തെ ഓർത്ത് വെള്ളം കാണാനും ഇവിടുത്തെ അവസ്ഥകൾ കാണാനും വേണ്ടി ഇപ്പോഴല്ല വരേണ്ടത്. ദൈവത്തെ ഓർത്ത് അതിനുള്ളൊരു മനസ്സ് കാണിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.